നമസ്കാരം, ദ ഡെസേർട്ട് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ജി സി സിയിലെ പ്രധാന വാർത്തകളുമായി പൂർണിമ ആർരാജ്. യു കെയിലെ ട്രാവൽ റെഡ് ലിസ്റ്റിൽ നിന്ന് ഒമാനെ നീക്കം ചെയ്യുകയും ബി എസ് ടി ആംബർ പദവി നൽകുകയും ചെയ്യും. സെപ്റ്റംബർ 22 മുതൽ മസ്കറ്റിനും ലണ്ടനും ഇടയിൽ ആഴ്ചയിൽ 2 തവണ ഷെഡ്യൂൾ ചെയ്ത ഫ്ളൈറ്റുകൾ സർവീസ് നടത്തുമെന്ന് ഒമാൻ എയർ പറഞ്ഞു. യാത്രക്കാർ പൂർണ്ണമായി പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ലണ്ടനിൽ ക്വാറന്റൈൻ ആവശ്യമില്ല. വരവിന് 14 ദിവസം മുൻപെങ്കിലും 2-ാമത്തെ ഡോസ് എടുക്കേണ്ടതാണ്. യു എ ഇ സൈക്ലിസ്റ്റ് ഖാലിദ് മയൂഫ് വെള്ളിയാഴ്ച ടൂർ ഓഫ് സലാലയുടെ 4-ാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ 1-ാം സ്ഥാനം നേടി. ഖത്തർ സൈക്ലിസ്റ്റ് അബ്ദുള്ള അഫീഫ് 2-ാം സ്ഥാനവും ബഹ്റൈൻ ഹുസൈൻ മുഹമ്മദ് സ്ഥാനവും നേടി. 15 രാജ്യങ്ങളിൽ നിന്നായി 150-ഓളം സൈക്ലിസ്റ്റുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ട് 1-ൽ നടന്ന ഐ സി സി ക്രിക്കറ്റ് ലോകകപ്പ് ലീഗ് 2 മത്സരത്തിൽ യു എസ് എക്കെതിരെ 5 വിക്കറ്റിന് 178 റൺസിൽ ഒമാൻ വിജയിച്ചു. എക്സ്പോ 2020 ദുബായിയുടെ ഉദ്ഘാടന ചടങ്ങിൽ 100-ക്കണക്കിന് കലാകാരന്മാർ 90-മിനിറ്റ് ഷോയിൽ പങ്കെടുക്കും. എക്സ്പോ ടിവി ഉൾപ്പെടെ 1-ലധികം ചാനലുകളിലായി 10,00,000-ക്കണക്കിന് ആഗോള പ്രേക്ഷകർക്ക് ചടങ്ങ് പ്രക്ഷേപണം ചെയ്യും. എമിറേറ്റ്സ് നൈജീരിയ എയർലൈനിന്റെ വെബ്സൈറ്റിലെ ഒരു പുതിയ യാത്രാ അപ്ഡേറ്റ് അനുസരിച്ച് നൈജീരിയയിലേക്കും തിരിച്ചുമുള്ള എമിറേറ്റ്സ് വിമാനങ്ങൾ 2021 സെപ്റ്റംബർ 30 വരെ നിർത്തിവച്ചിരിക്കുമെന്ന് പറഞ്ഞു. കുവൈറ്റ് MOH PCR ടെസ്റ്റുകൾ നടത്താൻ ആരോഗ്യ മന്ത്രാലയം വിവിധ ഗവർണറേറ്റുകളിൽ 6 കേന്ദ്രങ്ങൾ അനുവദിച്ചു. നിലവിൽ വാക്സിനേഷൻ സേവനം നൽകുന്ന കേന്ദ്രങ്ങൾ പരിശോധനാ കേന്ദ്രങ്ങളായി മാറും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ GCC വാർത്തകളുമായി നാളെ TDSനോടൊപ്പം കാണുന്നതുവരെ നന്ദി, നമസ്കാരം.